പ്രിയമുള്ളവരെ നമസ്കാരം. ചിലപ്പോഴൊക്കെ നിശബ്ദതയാണ് ഏറ്റവും വലിയ ആയുധം. ആ നിശബ്ദത തന്നെയാണ് ചിലപ്പോൾ നമുക്ക് ഭാവിയിലേക്ക് വലിയ വിജയം കൈവരിക്കാൻ കഴിയുന്നതെന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നിശബ്ദത പാലിച്ചുകൊണ്ടിരുന്നത്. ഒരുപാട് മെസ്സേജുകൾ എനിക്ക് വന്നിരുന്നു. അഖിലേട്ടൻ ഈ അടുത്തിടെ നടക്കുന്ന വിഷയങ്ങളിലൊന്നും അഖിലേട്ടന്റെ പ്രതികരണം കണ്ടില്ലല്ലോ. അഖിലേട്ടന്റെ പ്രതികരണമാണ്, അല്ലെങ്കിൽ അങ്ങനെ പ്രതികരിക്കുന്ന നിലപാടുകൾ സ്വീകരിക്കുന്ന അഖിലേട്ടനെയാണ് അല്ലെങ്കിൽ അഖിലിനെയാണ് ഞങ്ങൾക്ക് ഇഷ്ടമെന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് ഒരുപാട് മെസ്സേജുകൾ ഞാൻ കണ്ടിരുന്നു. ഞാൻ മനഃപൂർവ്വം തന്നെ നിശബ്ദത പാലിച്ചതാണ് അടുത്തിടെയുണ്ടായ എല്ലാ വിഷയങ്ങളിലും. കാരണം എനിക്കിപ്പോൾ ഭയങ്കര അഭിമാനം തോന്നുന്ന ഒരു വിഷയമുണ്ട്. അതായത് മുൻപ് മുഖ്യമന്ത്രി പിണറായി വിജയനെ വിമർശിച്ചതിന്റെ പേരിൽ എനിക്കൊരു കേസുണ്ടായിട്ടുണ്ട്. ഫേസ്ബുക്ക് വഴിയായിരുന്നു അന്നത്തെ വിമർശനം നടത്തിയത്. അതിന്റെ പേരിൽ ഒരു കേസുണ്ടായി. തുടർന്ന് എനിക്ക് പാസ്പോർട്ട് നിഷേധിക്കപ്പെട്ടു. ആ കേസ് മൂലം എനിക്ക് ഒരുപാട് നഷ്ടങ്ങൾ പിന്നീട് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ നഷ്ടസമയത്തൊന്നും തന്നെ ഫേസ്ബുക്കിൽ വന്ന കമന്റും ലൈക്കും ഒന്നും ചെയ്താലും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നില്ല. അത് ഇപ്പോഴും എൻ്റെ പാസ്പോർട്ടിന്റെ വാലിഡിറ്റി 1 വർഷം മാത്രമാണ്. അപ്പോൾ ഈ 1 വർഷത്തെ പാസ്പോർട്ടിന്റെ വാലിഡിറ്റി കൊണ്ട് ഇപ്പോഴും നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം US-ലും കാനഡയിലും ഒക്കെ വന്ന പല പ്രോഗ്രാമുകളും എനിക്ക് വേണ്ട എന്ന് വെക്കേണ്ടി വന്നിട്ടുണ്ട്. യൂറോപ്പിലൊക്കെ വന്ന പല പ്രോഗ്രാമുകൾ വേണ്ടെന്ന് വെക്കേണ്ടി. എൻ്റെ വ്യക്തിപരമായ നഷ്ടങ്ങളെക്കുറിച്ച് പണ്ടും ചിന്തിച്ചിട്ടില്ല, ഇപ്പോഴും ചിന്തിക്കുന്നില്ല. എത്ര വലിയ നഷ്ടങ്ങൾ ഉണ്ടായാലും നാടിനും മറ്റുള്ളവർക്കും വേണ്ടി സംസാരിക്കാനും അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പ്രവർത്തിക്കാനും കഴിയുന്നതിലുള്ള സന്തോഷം എനിക്ക് ഏറ്റവും വലിയ സന്തോഷമായിട്ട് എപ്പോഴും കാണുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ എന്തിന് ഈ മനുഷ്യൻ അരണയേക്കാളും മോശം ജീവിയായി മാറുന്ന ഒരവസ്ഥയുണ്ട്. ഞാൻ അരണ എന്ന് ഉദ്ദേശിച്ചത് മനുഷ്യന്റെ മറവിയാണ്. കഴിഞ്ഞ ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വരാനുണ്ടായ ഒരു വലിയ റീസൺ ആയിരുന്നു ബാർ കോഴ വിവാദം. KM മാണിക്കെതിരെ ആഞ്ഞടിച്ച് ഇടതുപക്ഷ സർക്കാർ കോൺഗ്രസ് സർക്കാരിനെതിരെ ഉണ്ടാക്കിക്കൊണ്ടുവന്നൊരു വലിയ വിവാദവും അതിനെ തുടർന്ന് ഇവർ അധികാരത്തിൽ വരുന്ന സമയത്ത് മദ്യവർജനം നിരോധിക്കുമെന്നൊക്കെ പറഞ്ഞു തുടങ്ങിയ സർക്കാർ. അപ്പോൾ അതായത് 5 വർഷം ആദ്യത്തെ ഇടതുപക്ഷ സർക്കാരിന്റെ ആദ്യത്തെ 5 വർഷം നിങ്ങളൊരു പുല്ലും ഓർത്തിരുന്നില്ല. നിങ്ങൾ അങ്ങനെ ഓർത്തിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് സർക്കാരിന് വീണ്ടും അധികാരത്തിൽ വരാൻ കഴിയില്ല. കാര്യം അത്രയും മോശം സർക്കാർ തന്നെയായിരുന്നു ആദ്യത്തെ. ഇവിടെ ചിലർ പറയുന്ന കേൾക്കാം ആദ്യത്തെ ഇടതുപക്ഷ സർക്കാർ എന്തോ ഇവിടെ മലമറിച്ചു, ഇപ്പോഴത്തെയാണ് സഹിക്കാൻ കഴിയാത്തതെന്ന്. ഒന്നുമല്ല. അപ്പം നിങ്ങൾ ആലോചിക്കണം, മാണിക്കെതിരെ ഉന്നയിച്ച ഒരു ആരോപണം അന്നത്തെ പ്രധാനപ്പെട്ട വിഷയങ്ങളൊന്നായ ബാർ ആലോചിക്കുമ്പോൾ ഈ ബാറുകളെല്ലാം തുറന്നു കൊടുത്തവൻ കാശ് വാങ്ങിയോ ഇല്ലയോ എന്ന് ഇവിടെ എത്ര പ്രതിപക്ഷ സ്വരങ്ങൾ ഉയർന്നു കേട്ടു. ബാർ അടച്ചു പൂട്ടാൻ കാശ് വാങ്ങുന്നതിനേക്കാളും കൂടുതൽ കാശ് എന്തായാലും ബാർ തുറന്നു കൊടുക്കാൻ വാങ്ങുമല്ലോ. നിങ്ങളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ ഞാനൊരു മന്ത്രിയാണെന്നുണ്ടെങ്കിൽ ഞാനത് അടച്ചു പൂട്ടുന്നതിന്റെ പേര് നിങ്ങൾ എനിക്ക് പൈസ തരുമോ? അതേസമയം ഞാൻ അടച്ചു പൂട്ടിയ സാധനം ഞാൻ തുറന്നു തരാം, കാരണം അപ്പോഴാണ് നിങ്ങൾക്ക് ലാഭം ഉണ്ടാകുന്നത്. അപ്പോൾ അന്ന് കേരളത്തിലെ സകല ബാറുകാരുടെ കയ്യിൽ നിന്നും കാശ് വാങ്ങി അത് തുറന്നു കൊടുത്ത് കേരളത്തിലെ ജനങ്ങളെ കൂടുതൽ കുടിപ്പിച്ച് ഒരു മനുഷ്യൻ മദ്യപിച്ച് തുടങ്ങുമ്പോൾ അവന്റെ ഇല്ലാതാകുന്നത് അവന്റെ ശരീരം, അവന്റെ സമാധാനം, അവന്റെ സ്വസ്ഥത, സ്വാഭാവികമായും കുടുംബത്തിന്റെ ഭദ്രത, കുട്ടികളുടെ വിദ്യാഭ്യാസം തുടങ്ങി ഒരു കുടുംബത്തിന്റെ വലിയ വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തുടങ്ങിയ ഒരു സർക്കാരായിരുന്നു അന്നത്തെ ഇടതുപക്ഷ സർക്കാരിന്റെ ആദ്യത്തെ കാലഘട്ടം. അതിനുശേഷം ജിഷ്ണു പ്രണോയി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ഇദ്ദേഹത്തിന്റെ വിഷുക്കണിയൊക്കെ ഒരുക്കി ഇദ്ദേഹത്തെ കണിയൊക്കെ കണ്ട സമയത്ത് ഈ ചെറുപ്പക്കാരനെ പോലീസ് അടിച്ചു കൊന്നു. ഈ അടിച്ചു കൊന്ന മകൻ നഷ്ടപ്പെട്ട അമ്മ തിരുവനന്തപുരത്ത് പ്രതിഷേധിക്കാൻ പോയി. തിരുവനന്തപുരത്ത് പ്രതിഷേധിക്കാൻ പോയ ഈ അമ്മയ്ക്ക് കുറച്ചുപേർ പിന്തുണ കൊടുത്ത ആൾക്കാരെ അദ്ദേഹം പിടിച്ച് ജയിലിലിട്ടു. 7 ദിവസം ജയിലിലിട്ടു. ഞാൻ അന്ന് ആ സമയത്താണ് പ്രതിഷേധിക്കുന്നത്. കാരണം പിണറായി വിജയൻ എന്റെ അതിർത്തി മാറ്റിയിട്ടില്ല. പ്രത്യക്ഷത്തിൽ എനിക്ക് കമ്മ്യൂണിസ്റ്റ് സർക്കാരുടെ ഭാഗത്തുനിന്ന് എനിക്ക് പേഴ്സണലി ഈ പറയുന്ന കണക്ക് നഷ്ടങ്ങളൊന്നുമില്ല. പക്ഷേ കേരളത്തിൽ ഒരു സമരത്തിന് പിന്തുണ കൊടുത്തു. ഇപ്പം നടന്നത് സമരത്തിനെ അടിച്ചമർത്താൻ നോക്കിയതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിനെ തലയടിച്ചു പൊട്ടിച്ച വിഷയം നമ്മൾ കണ്ടത്. അവിടെ അന്ന് സംഭവിച്ചത് മകൻ നഷ്ടപ്പെട്ട ഒരമ്മ തിരുവനന്തപുരം പോലീസിന്റെ മുന്നിൽ പോലീസ് ആസ്ഥാനത്തിൽ പ്രതിഷേധിച്ച സമയത്ത് അതിന് പിന്തുണ കൊടുത്ത ആൾക്കാരെ വരെ പിടിച്ച് ജയിലിലിട്ടപ്പോൾ ഞാൻ ചിന്തിച്ചത് കേരളത്തിൽ സമരം ചെയ്യാൻ മാത്രമല്ല സമരത്തിന് പിന്തുണ കൊടുക്കാൻ പോലും ഇവിടെ കഴിയത്തില്ല എന്ന് അന്നത്തെ ഫാസിസ്റ്റ് മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ ചെയ്തത്. ഇതാണെങ്കിൽ പിന്നെ കേരളത്തിൽ എന്ത് പ്രതിഷേധം ഉണ്ടായിട്ടുള്ളതാണ്. അതിനുശേഷം ഇതേ സർക്കാർ തന്നെ അധികാരത്തിൽ വന്നു. എങ്ങനെ അധികാരത്തിൽ വന്നു? ജനത്തെ ഭിന്നിപ്പിച്ചതിന്റെ ഫലമായിട്ട് അധികാരത്തിൽ വന്നു. കാര്യം അധികാരം എന്ന് പറയുന്നത് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ ആരുടെയും ഉള്ളിൽ കിടക്കുന്ന വികാര വിക്ഷോഭത്തിന്റെ അടിസ്ഥാനത്തിലല്ല, കേവലം വോട്ട് ആരുടെ പെട്ടിയിൽ വീഴുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ തങ്ങൾക്ക് അനുകൂലമായി ലഭിക്കേണ്ട 35% വോട്ടുകളെ തങ്ങൾക്ക് അനുകൂലമായി എത്തിക്കുക, ബാക്കി വരുന്ന വോട്ടുകളെ ഭിന്നിപ്പിച്ച് കളയുക. ഇത് തന്നെയാണ് കേന്ദ്രത്തിലും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം. ഞാനില്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ വളരെ ബുദ്ധിപരമായിട്ട് ഇത് എഫക്റ്റീവായി നടപ്പിലാക്കിയതിന്റെ ഫലമാണ് ഇടതുപക്ഷം അധികാരത്തിൽ വന്നത്. അപ്പോൾ ഇന്ന് അടുത്തിടെയായിട്ട് നടക്കുന്ന വിഷയങ്ങൾക്കെല്ലാം വെച്ചിട്ട് എല്ലാവരും പറയുന്ന ഒരു കാര്യം, ഇനി ഈ സർക്കാർ ഒരിക്കലും അധികാരത്തിൽ വരത്തില്ല. നിങ്ങൾക്ക് എങ്ങനെ ഉറപ്പിച്ച് പറയാൻ കഴിയും? അവസാനത്തെ 6 മാസം ഇത്തരം വിഷയങ്ങളൊന്നും ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഇത് ഓർക്കുമോ?
നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ ഈ പ്രതിഷേധിക്കുന്ന എത്ര വിഷയങ്ങളെ നിങ്ങൾ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിന്റെ 6 മാസ സമയത്ത് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് നാളെയാണ് വോട്ട്, ഈ തലേദിവസം നിങ്ങൾ ഓർക്കുമോ? അപ്പം നിങ്ങൾ മറക്കരുത്. ഞാൻ പ്രധാനമായും ഇപ്പോൾ സംസാരിക്കണമെന്ന് ഉദ്ദേശിച്ച ഒരേ ഒരു വിഷയം, ഈ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ വിഷയങ്ങളെ നിങ്ങൾ ഫേസ്ബുക്കിൽ രേഖപ്പെടുത്തുന്ന പ്രതിഷേധങ്ങളായിക്കോട്ടെ, നിങ്ങൾ നിങ്ങളുടെ ചുറ്റുവട്ടത്ത് സംസാരിക്കുന്ന പ്രതിഷേധങ്ങളായിക്കോട്ടെ, നിങ്ങൾ മറക്കരുത്. ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിലാണ് നിങ്ങൾക്ക് ഈ പ്രതിഷേധം. ആകെ നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് ഒരു മനുഷ്യന്റെ അധികാരം കാണിക്കാൻ കഴിയുന്നത് ഞാൻ ഈ ചൂണ്ടിപ്പിടിച്ചേക്കുന്ന ഈ ചൂണ്ടുവിരലിന്റെ കരുത്തിൽ മാത്രമാണ്. ഈ ചൂണ്ടുവിരലിന്റെ കരുത്ത് നിങ്ങൾ ആലോചിക്കാതെ അവസാന സമയമാകുമ്പോൾ ഇവർ നടത്തുന്ന ഗിമ്മിക്കുകളിൽ വീണു പോകുന്ന, അതായത് അവസാനമാക്കുമ്പോഴത്തേക്ക് പെൻഷൻ കൊടുക്കുന്നു, അല്ലെങ്കിൽ KSRTCക്കാർക്ക് പെൻഷൻ കൊടുക്കുന്നു, സാധാരണക്കാരന്റെ പെൻഷൻ കൊടുക്കുന്നു, മലമറിക്കാൻ പോകുന്നു, ഞങ്ങൾ ഇനി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മറ്റേത് മലമറിക്കുമെന്ന് പറയുന്നു. ഇതാണ് ഇത്തരം വാഗ്ദാനങ്ങളിൽ പെട്ടുപോയി നിങ്ങൾ വീണ്ടും വിചാരിക്കും. പിന്നെ പിണറായി വിജയൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയല്ലല്ലോ നിങ്ങളുടെ മണ്ഡലത്തിൽ തിരഞ്ഞെടുക്കുന്നത്. നിങ്ങളുടെ മണ്ഡലത്തിൽ മത്സരിക്കുന്ന ഒരു പർട്ടിക്കുലർ CPMന്റെയോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെയോ BJPയുടെ ആരോ ആയിക്കോട്ടെ, ആ പ്രതിനിധിയെ നിങ്ങൾ ഏത് രീതിയിൽ നോക്കിക്കാണുന്നു അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങൾ വോട്ട് കൊടുക്കുന്നത്. അതായത് പിണറായി വിജയൻ മുഖ്യമന്ത്രിയാവുന്നതിന് നിങ്ങൾക്ക് താല്പര്യം കാണത്തില്ല, പക്ഷേ നിങ്ങളുടെ പ്രദേശത്ത് മത്സരിക്കുന്ന CPMന്റെ ഒരു സ്ഥാനാർത്ഥി വിജയിക്കുന്നതിന് നിങ്ങൾക്ക് എതിർപ്പുണ്ടാവില്ല. കാരണം കോൺഗ്രസ് പോലൊരു രാഷ്ട്രീയ പ്രസ്ഥാനം എങ്ങനെ നശിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുന്നോട്ട് വരാൻ ശേഷിയുള്ള സകല ചെറുപ്പക്കാരെയും പരമാവധി നശിപ്പിച്ച് പാർട്ടി സംവിധാനത്തെ തകർത്ത് മുച്ചൂടും മുടിച്ചിട്ട് അധികാരത്തിന്റെ മട്ടുപ്പാവിൽ ഇരുന്നിട്ട് മൈക്കും എടുത്തു വെച്ചും ആ ക്യാമറയുടെ മുന്നിലും മാധ്യമങ്ങളുടെ മുന്നിലും വന്നിരുന്ന് സംസാരിക്കുന്ന കുറെ കഴിവുകെട്ട നേതാക്കന്മാർ തന്നെയാണ് കോൺഗ്രസിനെ ഇന്ന് ഈ വിധത്തിലാക്കിയത്. ഇപ്പൊ ചോദിക്കും, യൂത്ത് കോൺഗ്രസുകാർ അവിടെ നവകേരള സദസ്സിൽ പ്രതിഷേധിക്കാൻ പോയി, DYFIക്കാരെടുത്തിട്ട് അടിച്ചില്ലേ? എന്താ തിരിച്ചടിക്കാത്തത്? എന്താ നീയൊക്കെ അടി കൊണ്ടുകൊണ്ട് നാടുപാടും കിടന്ന് ഓടാതെ അടിയിടാ തിരിച്ച്. എന്തിനാണ് ഈ പരാതി പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരുടെ മുമ്പിൽ കിടന്ന് കരയുന്നത്? പോലീസല്ലല്ലോ അടിച്ചത്. രാജ്യത്തെ നിയമം കയ്യിലെടുക്കാൻ, സംസ്ഥാനത്ത് നിയമം കയ്യിലെടുക്കാൻ ശേഷിയുള്ളത് കേരളത്തിലെ പോലീസുകാർക്കാണ്. പോലീസിനെ തിരിച്ചടിച്ചാൽ പറയാം, ശരി അത് മോശമാണെന്ന് പറയാം, കാക്കിയിട്ടൊരു ഉദ്യോഗസ്ഥൻ അവന്റെ ഡ്യൂട്ടി ചെയ്യുമ്പോൾ നിങ്ങൾ തിരിച്ച് ഉപദ്രവിച്ചു എന്ന് പറയാം. ഇതൊന്നുമില്ലാത്ത അവിടെ ഭാഗമാകേണ്ടത് സർക്കാരിന്റെ പരിപാടി എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. സർക്കാരിന്റെ പരിപാടിയാണെന്നുണ്ടെങ്കിൽ DYFI അവിടെ പ്രൊട്ടക്ഷൻ എടുക്കേണ്ട കാര്യമില്ല. പാർട്ടി പരിപാടിയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു തെറ്റുമില്ല. അപ്പോൾ പാർട്ടി പരിപാടി അല്ലാത്തൊരു പരിപാടിയിൽ DYFIക്കാരന്റെ അടിയും കൊണ്ടിട്ട് വഴി കിടന്ന് മോങ്ങാതെ തിരിച്ചടിക്കടാ. ഇനി നീ അടി കൊണ്ട ഓരോരുത്തർക്കും വേണ്ടിയിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്ന ഒരുവൻ എന്ത് സപ്പോർട്ടാണ് നിങ്ങൾക്ക് തരുന്നത്? ഒരു സപ്പോർട്ടും അല്ല. ഇവിടെ ഇസ്രായേലും പാലസ്തീനും തമ്മിൽ വിഷയം വന്ന സമയത്ത് പലരും എന്നോട് ആ സമയത്തും ചോദിച്ചു, അഖിലേട്ടാ എന്താ ഞാൻ പിന്തുണ പ്രഖ്യാപിക്കുക, എന്ത് പ്രയോജനം? ഞാൻ പാലസ്തീന് പൂർണ്ണ പിന്തുണ കൊടുക്കാം, അല്ലെങ്കിൽ ഇസ്രായേലിന് പൂർണ്ണ പിന്തുണ കൊടുക്കാം, എന്ത് പ്രയോജനം? അവിടെ കിടന്ന് അടികൊള്ളുന്നവനും അവിടെ കിടന്ന് ജീവൻ നഷ്ടപ്പെട്ടവനും കുടുംബമില്ലാതാവുന്നവനും പരിപാടിയിലാക്കപ്പെട്ട അനാഥ കുട്ടികൾക്കും വേണ്ടിയിട്ട് ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാർ എന്ത് ചെയ്യുന്നു? നീയൊക്കെ വണ്ടി വിളിച്ച് ഇസ്രായേലിൽ പോടാ, അവിടെ പോയി കിടന്ന് സപ്പോർട്ട് കൊടുക്കുക, പാലസ്തീനിൽ പോയി സപ്പോർട്ട് കൊടുക്കണം. ഇപ്പൊ എന്റെ അയൽപ്പക്കത്ത് എന്റെ ഒരു സുഹൃത്ത്, ഞാനിപ്പോ ഉദാഹരണത്തിന് ഞാൻ ദുബായിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ കണ്ണൂർ നിൽക്കുകയാണ്, കൊട്ടാരക്കരയിൽ എന്റെ ഒരു സുഹൃത്ത് വിളിച്ചു, അളിയാ ഒരു രക്ഷയില്ല, അയൽക്കാരൻ എന്നെ വീട്ടിൽ കയറി അടിച്ചുകൊണ്ടിരിക്കുക, ഞാൻ പിറ്റേന്ന് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുക. എന്റെ അയൽക്കാരൻ കാണിക്കുന്ന മര്യാദകേടിനോട് എനിക്ക് ഒരു രീതിയിൽ യോജിക്കാൻ കഴിയുന്നില്ല. അവൻ തെമ്മാടിത്തരം അവസാനിപ്പിക്കണം. ഞാൻ പൂർണ്ണ പിന്തുണ എന്റെ സുഹൃത്തിന്. അവൻ വീണ്ടും കിടന്ന് അടികൊള്ളുന്നതല്ലാതെ അവന് ഒരു ഗുണം ഉണ്ടാവത്തില്ല. പകരം ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ അവന്റെ വീട്ടിൽ പോകണം, അവന്റെ ഒപ്പം നിൽക്കണം, ഒന്നെങ്കിൽ അടി കൊള്ളണം, അല്ലെങ്കിൽ അവനൊപ്പം നിന്ന് തിരിച്ചടിക്കണം. അല്ലാതെ പ്രാക്ടിക്കലി എന്തെങ്കിലും പറയാനുണ്ടോ? ഇത് തന്നെയാണ് നമുക്കെല്ലാം നമ്മുടെ ചുറ്റുവട്ടത്ത് മൊത്തം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളെന്ന് പറയുന്നത്. നമ്മുടെ പിന്തുണ പലപ്പോഴും സോഷ്യൽ മീഡിയ, ഇപ്പം സകല ഓൺലൈൻ ചാനലുകാരും ഒരു പാവപ്പെട്ട ഒരു ബസ്സുകാരന്റെ പുറകെയാണ്. ഇതെല്ലാം കഴിഞ്ഞ് ഈ വിഷയം കഴിയും. ഈ ഒരു സോഷ്യൽ മീഡിയയിലെ ഒരു വൈറൽ ഇമ്പാക്ട് ഒരാഴ്ച കഴിയുമ്പോൾ അവസാനിക്കും, പുതിയ വിഷയം വരും. പാമ്പ് ചേർത്ത വാർത്ത പരുന്ത് ചാവും വരെ, പരുന്ത് ചേർത്ത വാർത്ത എന്ന് പറയുന്ന പഴയ ഒരു സിനിമയിലെ ഡയലോഗുണ്ട്. വാർത്തകളുടെ ഈ സോഷ്യൽ മീഡിയ ട്രെൻഡിങ്ങുകൾക്ക് പിന്നാലെ ഓടിയാലൊന്നും നമ്മുടെ നാട്ടിൽ ഒരു മാറ്റം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ തലക്കെട്ടെഴുതിയത് പൂച്ചയ്ക്ക് 6 മണി കെട്ടും. ലോകത്ത് ഇല്ലാതായിട്ടുള്ള എല്ലാ കമ്മ്യൂണിസ്റ്റ് സർക്കാരുകളുടെയും പൊതു സ്വഭാവം തന്നെയാണ് പിണറായി വിജയൻ നടപ്പിലാക്കിയത്. കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു അടുത്ത സുഹൃത്തിനോട് സംസാരിച്ചു. അവൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗമാണ്. അവൻ എന്നോട് പറഞ്ഞത്, പാർട്ടിയെ മുച്ചൂടും മുടിക്കും, കേരളത്തിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിട്ട് ഞാൻ ഇരിക്കും എന്നുള്ള ദൃഢപ്രതിജ്ഞ എടുത്തിട്ടാണ് പിണറായി വിജയൻ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യാൻ പറ്റും എന്ന് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റിയിലുള്ള ഒരു സുഹൃത്ത് എന്നോട് പറയുകയാണ്. സത്യമാണ്, അതാണ് അവസ്ഥ, അതാണ് അവർ പോലും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യം. പക്ഷേ അവന് നാളെ പോയി വോട്ട് കൊടുക്കാൻ പോകുന്നത് ഇതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സ്ഥാനാർത്ഥിക്കാണ്. കാരണം അവന്റെ പ്രദേശത്തെ നിയമസഭയിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയോട് വിരോധമില്ല. അവന് വേണ്ടപ്പെട്ട ആളാണ് അവിടെ നിയമസഭയിൽ മത്സരിക്കുന്നത്. അവൻ പോയി പറഞ്ഞാൽ അയാൾ ഒരു കാര്യം സഹായിക്കുന്നുണ്ട്. പിന്നെ അവൻ പിണറായി വിജയനോടുള്ള വിരോധം എന്തിനാണ്? തനിക്ക് നാളെയിൽ കാണേണ്ട, തന്നെ നാളെ സഹായിക്കുന്ന ഒരു സ്ഥാനാർത്ഥിക്കെതിരെ നിൽക്കേണ്ട കാര്യം നിൽക്കില്ല. പക്ഷെ അവൻ എന്നോട് പേഴ്സണലി പറഞ്ഞൊരു കാര്യം, ഈ മുഖ്യമന്ത്രി ഇങ്ങനൊരു തീരുമാനമെടുത്ത്, കാരണം അവന്റെ ഒരു വിഷമം പറഞ്ഞാണ് കാര്യം, അവൻ ആ പാർട്ടിക്കാരനാണ്. ഇത് ഒരുപാട് പാർട്ടിക്കാരും ചിന്തിക്കുന്ന കാര്യമാണ്. ഇനി നിങ്ങൾ ഇപ്പൊ കോൺഗ്രസ്സുകാരൻ അല്ലെങ്കിൽ BJPക്കാരൻ, നിങ്ങൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ അങ്ങ് മലമറിക്കാന്ന് വെച്ചോ,
അതിഗംഭീരമായിട്ടുള്ള വികസനങ്ങളും ജനക്ഷേമ പദ്ധതികളും സാമൂഹികക്ഷേമ പദ്ധതികളുമായിട്ടാണ് മുഖ്യമന്ത്രി പോകുന്നതെന്നുണ്ടെങ്കിലും ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ കൊണ്ട് പിണറായി വിജയൻ വോട്ട് ചെയ്യൂ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യൂ, ഏതെങ്കിലും ഒരു BJP-കാരൻ പോയി ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യൂ? ഇല്ല. ഇവർ എത്ര നല്ലത് ചെയ്താലും നിങ്ങൾ ആരും വോട്ട് മാറ്റി ചെയ്യില്ല. അപ്പം നിങ്ങൾ ഈ പ്രതിഷേധിക്കുന്നതും നിങ്ങൾ ആരാണോ മുഖ്യമന്ത്രി പിണറായി വിജയനെ തെറിവിളിച്ചുകൊണ്ടിരിക്കുന്നത് അവരാരും തന്നെ നാളെയിലും ഇന്നലകളിലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പാർട്ടിക്ക് വോട്ട് കൊടുത്തിട്ടുള്ളവരല്ല. ആരെ കൊണ്ടാണ് നമ്മൾ അപ്പോൾ വോട്ട് മാറ്റി ചെയ്യിക്കേണ്ടത്? ഇന്നലകളിൽ ഇതേ പാർട്ടിയെ അധികാരത്തിലെത്താൻ ആരാണോ ബൂത്തിൽ കൊണ്ട് വിരൽ കുത്തിയത് അവനെ വേണം മാറ്റി ചിന്തിപ്പിക്കാൻ. അവനെ മാറ്റി ചിന്തിപ്പിക്കണമെന്നുണ്ടെങ്കിൽ അവന് കൈത്താങ്ങായിട്ട് നിങ്ങൾ ആ പ്രദേശത്ത് നിങ്ങളുടെ ഒരു നേതാവ് ഉണ്ടാവണം. അവനൊരാപത്ത് പറ്റിക്കഴിഞ്ഞാൽ, അതായത് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ഒരുവൻ അവൻ നാളെയിൽ ഈ പ്രസ്ഥാനത്തിനൊപ്പം ഞാൻ നിൽക്കില്ല, കാര്യം ഈ പ്രസ്ഥാനത്തിന്റെ നെറുകേടുകൾക്കൊപ്പം എനിക്ക് നിൽക്കാൻ കഴിയില്ല എന്ന് അവൻ പരസ്യമായി പറഞ്ഞാൽ, അവൻ പരസ്യമായ ഒരു നിലപാടെടുത്താൽ, പിറ്റേ ദിവസം അവനെടുത്തേക്കുന്ന ലോണിന്റെ പേരിൽ സഹകരണ ബാങ്കിലെ ഗുണ്ടകൾ അവനെ വീട്ടിൽ കയറാൻ പാടില്ല. ഇനി അങ്ങനെ കയറിയാൽ സംരക്ഷണം കൊടുക്കാനുള്ള നേതാക്കന്മാർ നിങ്ങളുടെ ആ പ്രദേശത്തുണ്ടായിരിക്കണം. അപ്പോൾ അടിസ്ഥാനപരമായി ചെയ്യേണ്ടത് പ്രാദേശിക തലത്തിൽ നിങ്ങൾ നിങ്ങളുടെ പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ്. ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് നടന്നു. ധാരാളം കള്ളവോട്ടുകളും മറ്റും ചെയ്ത് പാർട്ടിക്കുള്ളിൽ പലവിധ പ്രശ്നങ്ങളുണ്ടാക്കി താല്പര്യമുള്ള ആൾക്കാർ അധികാരത്തിലെത്തിയിട്ട് വലിയ ജനാധിപത്യം വിളമ്പുന്ന കാഴ്ച നമ്മളിവിടെ കണ്ടതാണ്. അതുകൊണ്ട് ആ പാർട്ടിക്ക് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? വ്യാജ ID കാർഡുകൾ ഉണ്ടാക്കിയും, അല്ലെങ്കിൽ പാർട്ടിയിലല്ലാത്തവന്റെ ID കാർഡ് അടിച്ചു മാറ്റിയും, അല്ലെങ്കിൽ അവൻ അറിയാതെ അത് എടുത്തും കൊണ്ട് പാർട്ടിയിൽ ആളെ ചേർത്ത് ഈ പാർട്ടിയുടെ പ്രസിഡന്റ് ആയെന്ന് പറഞ്ഞതുകൊണ്ടോ ഈ പാർട്ടിയുടെ സെക്രട്ടറി ആയെന്ന് പറഞ്ഞതുകൊണ്ടോ എന്താണ് കാര്യം? സൈന്യമില്ലാത്ത സൈന്യാധിപനായിട്ട് എന്ത് കാര്യം? അതാണ് കോൺഗ്രസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഇത്രയും വിഷയങ്ങൾ വന്നു. പ്രതിപക്ഷ നേതാവിന്റെ എത്ര ശക്തമായ ശബ്ദം ഇന്ന് സോഷ്യൽ മീഡിയയിലായാലും പൊതുമധ്യത്തിലായാലും അലയടിച്ചു. KPCC പ്രസിഡന്റിന്റെ ശബ്ദം എത്രത്തോളം അലയച്ചു. ഇവിടെ നമ്മൾ കേട്ടതും നമ്മൾ പുറകെ കൂടിയതും മുഴുവൻ മറിയാമ്മ എന്ന് പറയുന്ന ഒരു അമ്മുമ്മ എന്ന് വിളിക്കാം, 87 വയസ്സുകാരിയുടെ മനോധൈര്യവും, അല്ലെങ്കിൽ ഒരു ഭാഗം തളർന്നുപോയ ഒരു വ്യക്തി സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ടാണ്. എനിക്കതിനോട് പൂർണ്ണമായി യോജിപ്പൊന്നുമില്ല. ഇപ്പോൾ റോബിൻ ബസിന്റെ വിഷയങ്ങളോട് എനിക്ക് പൂർണ്ണമായി പേഴ്സണലി യോജിപ്പൊന്നുമില്ല. കാര്യം പൊതുഗതാഗത സംവിധാനത്തെ വെല്ലുവിളിച്ചും ഒരു സിസ്റ്റത്തിനെതിരെ അനാവശ്യമായ എതിർപ്പുകൾ ഉയർത്തിക്കൊണ്ടും വ്യക്തിപരമായിട്ടുള്ള ഒരു നേട്ടത്തിന് പിന്നാലെ ഇവിടുത്തെ ജനങ്ങളോട് എനിക്ക് പേഴ്സണലി യോജിപ്പൊന്നുമില്ല. പക്ഷേ എന്നിരുന്നാലും അദ്ദേഹം തിരിച്ചു നടത്തിയ ആ ഒരു പ്രതിഷേധ നീക്കം, അതിനെതിരെ സംഘടിപ്പിച്ച സമരങ്ങൾ, അതിനെതിരെ തനിക്കൊപ്പം ആളെ കൂട്ടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞ കാര്യങ്ങൾ, ഇതൊക്കെ തന്നെ മഹനീയമായ കാര്യങ്ങളാണ്, മഹത്തരമാണ്. അതിന്റെ 10-1 ചെയ്യാൻ ഇവിടുത്തെ പ്രധാന പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇനി തെരഞ്ഞെടുപ്പ് വരുമ്പോൾ നിങ്ങൾ കൊണ്ട് വോട്ട് കൊടുക്കാൻ പോകുന്നത് മറിയമ്മയ്ക്ക, അല്ലെങ്കിൽ റോബിൻ ബസിന്റെ ഗിരീഷിന് അല്ല. നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്ന സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കേണ്ട സാഹചര്യം മാത്രമേ ഓരോ തെരഞ്ഞെടുപ്പുകളിലും ഓരോ പൊതുജനത്തിനുമുള്ളൂ. അപ്പോൾ അതിന് വേണ്ടത് വിശ്വസിക്കാൻ കൊള്ളാവുന്ന പ്രദേശം, വിശ്വസിക്കാൻ കൊള്ളാവുന്ന ചെറുപ്പക്കാരെ, വിശ്വസിക്കാൻ കൊള്ളാവുന്ന നേതാക്കന്മാരെ ഓരോ പ്രദേശത്തും ഉണ്ടാവണം. ഒരു പർട്ടിക്കുലർ 1000 പേരടങ്ങുന്ന ഒരു വാർഡിൽ ഒരു മികച്ച വ്യക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ അവൻ ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, അവൻ ആ പ്രദേശത്ത്, അതായത് ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന് ഞാൻ പറയുന്നില്ല, പഞ്ചായത്ത് മെമ്പർ ആവണമെന്നൊന്നുമില്ല, വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഓരോ ചെറുപ്പക്കാരെയും സൃഷ്ടിച്ച് അവനിലൂടെ പാർട്ടി വളർത്തണം. അവന് സംസാരിച്ചാൽ അവനെ വെട്ടിയൊതുക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് എങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയും? അപ്പോൾ ഇവിടെ പൂച്ചയ്ക്ക് ആര് മണികെട്ടുമെന്ന് ഞാൻ ആദ്യം ചോദിച്ചതിനുള്ള പ്രസക്തിയാണ്. ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ, ഇപ്പോഴത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, കാലങ്ങളായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വലിയ സ്വാധീനമൊന്നും ചെലുത്താൻ കഴിഞ്ഞിട്ടില്ല. 2002 മാത്രമാണ്, ഓർമ്മ ശരിയാണെങ്കിൽ 2004 മാത്രമാണ് ഇടതുപക്ഷത്തിന് ഇവിടെ വലിയൊരു വിജയം കൈവരിക്കാൻ കഴിഞ്ഞത്. അല്ലാതുള്ള എല്ലാ ലോക്സഭാ തെരഞ്ഞെടുപ്പെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യം, ലോക്സഭയിൽ, അതായത് ഇന്ത്യ കേന്ദ്ര തെരഞ്ഞെടുപ്പുകളിൽ ഇവർക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല. അത് ഇപ്പോൾ തീരെയില്ല. അതുകൊണ്ട് തന്നെ ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20 സീറ്റിൽ തോറ്റാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. അത് കോൺഗ്രസിന്റെ വലിയ മിടുക്കായിട്ട് എനിക്ക് വ്യാഖ്യാനിക്കാനും കഴിയില്ല. 20 സീറ്റും ഒരുപക്ഷെ ഈ പറഞ്ഞ ഐക്യ ജനാധിപത്യ മുന്നണി വിജയിച്ചേക്കാം. പക്ഷെ അതൊന്നും ഇവരുടെ വലിയ നേട്ടമല്ല. സ്വാഭാവികമായിട്ട് ഒരു മനുഷ്യന്റെ ഉള്ളിൽ ഞങ്ങൾ എന്തിനാണ് ലോക്സഭയിൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരനെ തിരഞ്ഞെടുത്ത് വിടുന്നത്? അവിടെ പോയാലും രാഹുൽ ഗാന്ധിയുടെ പുറകെ പോയിരിക്കാനുള്ള യോഗമല്ലേ ഉള്ളൂ. രാഹുൽ ഗാന്ധി ജയിച്ചാൽ മഹാഭാഗ്യം. അപ്പോൾ ഈ ഒരു ചിന്തയുമായി ജീവിക്കുന്ന ഒരുവന് തീർച്ചയായിട്ടും ഈ വരുന്ന ചിന്ത, ലോക്സഭയിൽ ഞങ്ങൾ വോട്ട് എന്തായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൊടുക്കുന്നില്ല, കോൺഗ്രസിന് കൊടുത്തേക്കാമെന്ന് ചിന്തിക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോഴാണ് നമ്മളിവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ജനത്തിന്റെ ചിന്തയാണ്. ഈ ചിന്ത 5 വർഷങ്ങൾ കഴിയുമ്പോഴും ഇന്ന് നിങ്ങളീ കാണിക്കുന്ന പ്രതിഷേധം ഉണ്ടാകണമെങ്കിൽ ഇനി ഒരു തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് വെറുതെ ഫേസ്ബുക്കിൽ ഓരോ വർഷവും നിങ്ങൾ തന്നെ നടത്തിയ പ്രതിഷേധങ്ങളെ വെറുതെ ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കുക. ആ സ്ക്രോളിങ്ങിൽ വേണം നിങ്ങൾ ചിന്തിക്കാൻ. ഞാൻ അത് പറയാൻ വേണ്ടിയാണ് വന്നത്. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന നവകേരള സദസ്സ് നടക്കട്ടെ, പിണറായി വിജയൻ പരമാവധി ഭരിക്കട്ടെ. പിണറായി വിജയൻ എത്രത്തോളം ഈ രീതിയിൽ ഭരിക്കുന്നോ അത്രത്തോളം ഈ പാർട്ടി മുടിഞ്ഞു പോകാൻ ഇതിൽ കൂടുതലൊന്നും നിങ്ങൾ ആരും ചെയ്യേണ്ട കാര്യമില്ല.
ഇവിടെ കോൺഗ്രസ് ഒന്നും ചെയ്തിട്ടുണ്ട്. കാര്യം കോൺഗ്രസ്സുകാർ ഇപ്പം ഞാൻ പറയുകയാണ്, കോൺഗ്രസ്സുകാർ നിങ്ങൾ ഒരു പ്രതിഷേധവും നടത്തിയില്ലെന്ന് വെച്ചോളൂ, ഒരു പ്രതിഷേധവും നിങ്ങൾ നടത്തിയില്ലെന്ന് വെച്ചോളൂ. നിങ്ങൾ നാളെ പോയിട്ട് ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് കൊടുക്കില്ല, നിങ്ങൾ നിങ്ങളുടെ പാർട്ടിക്ക് വോട്ട് കൊടുക്കും. BJPക്കാർ നിങ്ങളും ഒരു പ്രതിഷേധം, അല്ലെങ്കിലും ജനകീയ വിഷയങ്ങളിലൊന്നും കേരളത്തിൽ BJP പൊതുവെ ഇടപെടാറില്ല. അവർക്ക് ഈ ക്ഷേത്രം, വിശ്വാസം, മതം ഇങ്ങനെയുള്ള വിഷയങ്ങൾക്കാണ് BJPക്ക് താല്പര്യം. കാര്യം മനുഷ്യനെ എങ്ങനെ ഭിന്നിപ്പിച്ച് വിഷയങ്ങളെ ആളിക്കത്തിക്കാം എന്നുള്ളതാണ് കേരളത്തിലെ കുറച്ച് BJPക്കാർ നോക്കുന്നത്. കേന്ദ്രം പിന്നെ ഇത്രയും പ്രശ്നങ്ങളൊന്നുമില്ല, അവർ നാടിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിട്ടാണ് ഞാൻ പൊതുവെ കണ്ട് മനസ്സിലാക്കിയിട്ടും പഠിച്ചിട്ടുള്ളത്. കേരളത്തിലെ BJPക്കാർക്ക് അതൊന്നും അവരുടെ വിഷയമല്ല. അവർക്ക് എങ്ങനെ മുന്നോട്ട് പോകണമെന്ന്, എങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തണമെന്ന് ഇവരിൽ പലർക്കും അറിയത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് അവരെ നമുക്ക് മാറ്റി നിർത്താം. പക്ഷേ അവരും ഒരിക്കലും ഇടതുപക്ഷത്തിന് വോട്ട് കൊടുക്കില്ല, അവരവരുടെ പാർട്ടിക്കാർക്കേ വോട്ട് കൊടുക്കത്തുള്ളൂ. കോൺഗ്രസ് പാർട്ടിയും സമാനമായ രീതിയിൽ തന്നെ വോട്ട് കൊടുക്കത്തുള്ളൂ. പിന്നെ ആരാണ് വോട്ട് കൊടുത്തുകൊണ്ടിരുന്നത്? ഈ പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അനുഭാവികളാണ് വോട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. അവർക്ക് ഭ്രാന്തെടുക്കണം. അവർക്ക് ഭ്രാന്തെടുക്കണമെങ്കിൽ ഇപ്പോൾ നിങ്ങൾ നടത്തുന്ന പല പ്രതിഷേധങ്ങളും പല അടികളും അവരെ കൂടുതൽ ഉത്സാഹഭരിതരാക്കുകയും അവരെ അവരുടെ പാർട്ടിയെ സംരക്ഷിക്കേണ്ട ബാധ്യതയിലേക്ക് കൊണ്ടുവരികയും അവർ കൂടുതൽ ആവേശഭരിതരായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോട് ഒപ്പം ചേർന്ന് നിൽക്കുകയും അവൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാദേശിക തലത്തിൽ അടിച്ചുകൊണ്ടേയിരിക്കും. അതായത് പിണറായി വിജയനോട് വിരോധമുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പോലും അവന്റെ പാർട്ടിക്കെതിരെ നിങ്ങൾ നടത്തുന്ന നീക്കങ്ങളിൽ ഭയങ്കരമായി വിഷമിക്കുകയും അവൻ ആവേശഭരിതരാവുകയും അവൻ അറ്റാക്ക് ചെയ്യാൻ, നിങ്ങളെ അറ്റാക്ക് ചെയ്യാൻ പുറപ്പെടുകയും ചെയ്യുമ്പോൾ അവന്റെ ബാധ്യതയായി മാറുകയാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഈ പാർട്ടിയെ അധികാരത്തിൽ കൊണ്ടുവരണമെന്നുള്ളത്. അപ്പോൾ വിഷയങ്ങളെ എടുത്തു വെച്ച് അവതരിപ്പിക്കുമ്പോൾ വോട്ട് കൊടുത്തവനെ കൊണ്ട് മാറ്റി ചിന്തിപ്പിക്കത്തക്ക രീതിയിലുള്ള വിഷയങ്ങളിലേക്ക് വേണം പോകാൻ. ഇന്നലകളിൽ ഇവിടെ ഭരിച്ചിരിക്കുന്ന സർക്കാർ, മാറി മാറി വന്ന പല സർക്കാരുകളും കാണിച്ചിട്ടുള്ള ഒരുപാട് മര്യാദകളുണ്ട്. ഇപ്പം യൂത്ത് കോൺഗ്രസിന്റെ ചെറുപ്പക്കാരെ നിങ്ങൾ അടിച്ചില്ലേ എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായിട്ടും പറയും ഉമ്മൻചാണ്ടി ഗവൺമെന്റ് എത്രയോ DYFക്കാരുടെ കൈയും കാലും തല്ലി ഒടിച്ചേക്കുന്നെന്ന് പറയും. അതിനു മുൻപുള്ള ആന്റണി സർക്കാർ ചെയ്തിട്ടില്ലെന്ന് പറയും, അതിനു മുമ്പുള്ള കർണാടക സർക്കാർ ചെയ്തിട്ടില്ലെന്ന് പറയും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ മാറി ഇപ്പോൾ MP രാഘവനെ തടഞ്ഞതിന് പേര് നിങ്ങൾ ആൾക്കാരെ വെടിവെച്ചു കൊന്നില്ലെന്ന് പറയും. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചാൽ കൗണ്ടറിന് മറു കൗണ്ടറുകൾ വന്നുകൊണ്ടേയിരിക്കും. അതിലുപരി ഈ ഗവൺമെന്റ്, ഇത് കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റാണ്, കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും പറയാൻ പറ്റാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെന്റിന്റെ ഈ നെറുകേടിനെതിരെ ഇന്ന് ഉയർത്തുന്ന ഓരോ പ്രതിഷേധങ്ങളും അതായത് മാറി വരണം. ജനാധിപത്യത്തിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് അറ്റ്ലീസ്റ്റ് ഗവൺമെന്റ് മാറി വരണം. അവർ വരുന്നവർ മഹത്തരമാക്കുമെന്നൊന്നും നമ്മൾ വിശ്വസിക്കേണ്ട. പക്ഷേ മാറി വരുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള മാറ്റങ്ങളുടെ ഫലമായിട്ട് നമുക്ക് എന്തെങ്കിലും നേട്ടം കിട്ടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു തിരിച്ചടി കൊടുക്കണം, അതാണല്ലോ അധികാരം. അല്ലെങ്കിൽ പിന്നെ രാജഭരണമായി മാറുമല്ലോ. പിണറായി വിജയൻ പരിപൂർണമായും ഇപ്പം തന്നെ അദ്ദേഹം രാജാവാണ്, പക്ഷെ പരിപൂർണമായി ഞാനൊരു രാജാവാണെന്നൊരു തോന്നൽ വേണ്ട. അത് മാറ്റിക്കൊടുക്കണമെങ്കിൽ അറ്റ്ലീസ്റ്റ് അടുത്ത വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പൂർണ്ണമായും ചിന്തിക്കുക, ഞങ്ങൾ ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ തിരഞ്ഞെടുക്കണോ, ഈ രാഷ്ട്രീയ പ്രസ്ഥാനം വീണ്ടും അധികാരത്തിൽ വന്നാൽ വരാതിരിക്കാൻ എങ്ങനെ വോട്ട് ചെയ്യണം, ആ ബുദ്ധി നിങ്ങൾക്കുണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ബാക്കി എല്ലാ പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടായിക്കോട്ടെ. ഒരുപാട് സന്തോഷം കേട്ടവർക്കും താങ്ക് യു.